ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മളിന്നൊരു ട്രാവലിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേറെ എവിടെയും പോകണില്ല, മരട് ജസ്റ്റ് ഒരു ആവശ്യത്തിനായിട്ട് പോയപ്പോൾ ഏതായാലും കൊറോണയൊക്കെ അല്ലേ, അപ്പോൾ എവിടെയും പോകാണ്ടിരിക്കണവർക്കൊക്കെ ഒരു ഇതാവട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. നമ്മിപ്പോൾ കുണ്ടന്നൂരൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഈ സ്ഥലം ഏതായാലും ഇങ്ങനെ കാണിക്കാൻ തോന്നി, അപ്പോൾ അതുകൊണ്ട് ഷൂട്ട് ചെയ്തതാണ്. ഫാമിലി ആയിട്ടൊക്കെ ഔട്ടിങ് പോകുമ്പോൾ വരാൻ പറ്റിയ സ്ഥലമാണ്, അടിപൊളിയാണ്, നല്ല പിക്കൊക്കെ എടുത്ത് പൊളിക്കാം. വൈകുന്നേരങ്ങളിൽ വന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 1 മണിയൊക്കെ കഴിഞ്ഞേക്കണ്. ഇത് നോക്കി, അടിപൊളിയല്ലേ ഇത്. കൊറോണയൊക്കെ ആയതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല കേട്ടോ. റോഡൊക്കെ കാലിയായി കിടക്കണേണ്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. കൊറോണയൊക്കെ ആയതുകൊണ്ട് കുറേ നാളായി പുറത്തിറങ്ങിയിട്ട്. അപ്പോൾ ഒരു ചാൻസ് കിട്ടി, ഏതായാലും ഇവിടെ പോണേനുള്ള പറഞ്ഞപ്പോൾ ഞാനും പലയിടത്തും പറഞ്ഞ് ഓടി കയറിയതാണ്. അപ്പം നിങ്ങളെയും ഞങ്ങൾ പോണതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ച് വീഡിയോ പിടിച്ചതാണ്. ഇവിടെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. മേഘങ്ങളൊക്കെ ഒന്ന് നോക്കിയോ, അടിപൊളിയല്ലേ, കണ്ണെടുക്കാൻ തോന്നണില്ല. ഞാൻ എന്തോരം നേരം ഇന്ന് നോക്കിയിരിക്കണം അതുമ്പോൾ തന്നെ. ഇപ്പം നമ്മൊരു പാലത്തിൽ കയറിയിട്ടുണ്ട്. കുറച്ചും കൂടി ഉള്ളൂ എന്ന് തോന്നണം ഇനിയിപ്പം മരടെത്താനായിട്ട്. ഒരുവിധമൊക്കെ ആയി. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ കണ്ട അടിപൊളി, നല്ല അടിപൊളി. ഇവിടെ നിന്ന് ഇനി കുറച്ചും കൂടി ഉള്ളൂ, അപ്പം നമ്മൾ എത്താനൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഞങ്ങൾ തിരിച്ച് തന്നെയാണ്. ഇപ്പം റോറോയിലാണ് ഞങ്ങൾ. ഇപ്പം സമയം 6 മണിയൊക്കെ കഴിഞ്ഞിട്ടാ. നന്നായിട്ട് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. റോറോ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ചുള്ളൂ ഞങ്ങളുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും മെച്ചപ്പെടുത്താനൊക്കെ ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുക. അപ്പം ഞങ്ങളത് നോക്കാം. കൂടെ ആ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്നതാണ്.